ഷൗട്ട് ചെയ്തും 2 ദിവസം ഞാൻ നിന്റെ വഴിക്ക് വിട്ടു. 3-ാമത്തെ ദിവസം ഞാൻ വിളിച്ചിരുത്തി നിനക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. നീ കൂടുതൽ വിസിബിൾ ആവണം, എല്ലായിടത്തും നീ ഇരിക്കണം, മോൾ ഈ ഒരു ഫ്രെയിമിൽ മാത്രം ഒതുങ്ങിപ്പോരുത്. നമ്മളെ കൊണ്ട് ഒരാൾ അങ്ങനെ പറഞ്ഞെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യം നമ്മൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ടല്ലോ, ആ സാഹചര്യത്തിനെ നമ്മൾ തിരുത്തണം എന്നെല്ലാം ചേച്ചി പറഞ്ഞതിന് ശേഷവും പിന്നെ 2-3 ദിവസമൊന്നും നീ കുഴപ്പമുണ്ടായില്ല. പിന്നെ ഞാൻ നോക്കുമ്പോൾ നിങ്ങൾ 3 പേരും മാത്രമായിട്ടിരുന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ എനിക്കറിയാം നിങ്ങൾ എന്താ സംസാരിക്കുന്നത്, എനിക്കറിയാം. നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഡോക്ടർ എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്. എനിക്ക് പേഴ്സണലി എനിക്ക് ഡോക്ടറിനെ ഭയങ്കര ഇഷ്ടമാണ്, അത് നിനക്കറിയാം. നീ കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വ്യക്തി ഞാനാണ്. ഇവിടെ ഗെയിമോ മറ്റതെല്ലാം വിട്ടേക്കൂ, ഓരോരുത്തരും ഓരോ ഗെയിം പ്ലാനുമായിട്ട് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലേ. എന്നെ പോലെ ചില മണ്ടന്മാര്, നിന്നെ പോലെ ചില മണ്ടത്തികളും ഒന്നും അറിയാതെ ഇവിടെ വന്നുവിട്ട മനുഷ്യരുമുണ്ട്, ഇന്നസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മനുഷ്യരുണ്ട്. അപ്പോൾ അവള് തന്നെ ഉപയോഗിച്ചൊരു വാക്കുണ്ട്, അതായത് ഈ ഇത്രയും പേരാണ് അങ്ങനെ നോമിനേഷനിലുള്ളതെന്ന് പറഞ്ഞിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ടീ നിലനിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ ആരും പോവില്ലായിരിക്കാം. ആ വാക്ക് കേട്ടത് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, മനസ്സിലായോ? എനിക്ക് നിന്നെക്കുറിച്ച് ഇപ്പൊ നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറയുമ്പം നിന്റെ അമ്മയ്ക്കും അച്ഛനും സഹോദരിമാർക്കും എന്ത് വിഷമമുണ്ടാവും, സെയിം ഫീല് തന്നെയാണ് ലക്ഷ്മി ചേച്ചിക്കും വരിക. നിന്നെ കൊണ്ട് ഒരാൾ ഒരു വാക്ക് പോലും മോശം പറഞ്ഞ് കേൾക്കാൻ, അത് എന്റെ ഫ്രണ്ട്സ് ആണെങ്കിലും, എനിക്ക് അങ്ങനത്തെ എന്റെ ഫ്രണ്ട്സിന്റെ ഇത് നിനക്ക് തന്നെ മനസ്സിലായി, എനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ല. നിന്നെ കുറിച്ച് ഒരാൾ പറയുന്നത് എക്സ് ഓർ വൈ എന്ത് പറയുന്നതും കേൾക്കാൻ, നല്ലത് മാത്രം പറഞ്ഞു കേൾക്കാൻ എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൾക്ക് എന്താ പറഞ്ഞാൽ അതെന്താ മനസ്സിലാവാത്തത്. എനിക്ക് സങ്കടം വന്നിട്ടാണ് ഞാൻ പറഞ്ഞത്. അവൾക്ക് 19 വയസ്സിലൊക്കെ ഞാനൊക്കെ കൺസീവായി, എന്നിട്ടും അവൾക്ക് എന്താ മനസ്സിലാത്തത്? ഞാനത് പറഞ്ഞു കൊടുത്തതാണ് തന്നെ, എന്നിട്ടും എന്താ മനസ്സിലാവാത്തത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഫുൾ വീഡിയോ അതിന്റെ ഒരു പിന്നിലുള്ള കാര്യം ഇതാണ്, നിന്നെക്കുറിച്ച് ഒരാൾ അറിഞ്ഞോ അറിയാതെയോ ചീത്തയായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞ് കേൾക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. തനിക്ക് അത്